ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ന് വളരെയധികം വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ള നിപ്പ വൈറസിനെ കുറിച്ചാണ്. പാരാമിക്സോ വൈറിഡെ എന്ന ഗണത്തിൽപ്പെടുന്ന ഒരു വൈറസാണ് നിപ്പ വൈറസ്. ഇത് ആദ്യമായി തിരിച്ചറിയപ്പെട്ടത് മലേഷ്യയിൽ 1998-99 വളരെയധികം ആൾക്കാരെ ബാധിച്ച അസുഖം പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാണ്. ഇത് സാധാരണയായി പഴംതീനി വവ്വാലുകളിലാണ് കണ്ടുവരുന്നത്. എന്നാൽ അവയിൽ ഇവ അസുഖമുണ്ടാക്കാറില്ല. ഇവ ഏതെങ്കിലും കാരണവശാൽ മറ്റ് മൃഗങ്ങളിലേക്കോ മനുഷ്യരിലേക്കോ എത്തുമ്പോഴാണ് അവരിൽ ഇവ അസുഖമുണ്ടാക്കുന്നത്. മനുഷ്യരിലേക്ക് ഈ അണുക്കൾ എത്തിച്ചേരുന്ന സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. പ്രധാനമായും മൂന്ന് രീതിയിലാണ് മനുഷ്യരിലേക്ക് അണുക്കൾ എത്തപ്പെടുന്നത്. ഒന്ന്, ഈ പഴംതീനി വവ്വാലുകളുമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള സമ്പർക്കം, അത് അവയുടെ ഉമിനീരോ മൂത്രമോ പറ്റിയിരിക്കുന്ന പഴങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലൂടെയോ പഴങ്ങൾ ഭക്ഷിക്കുന്നതിലൂടെയോ ആകാം. രണ്ട്, അസുഖബാധിതരായിട്ടുള്ള മറ്റ് മൃഗങ്ങൾ, അതായത് പന്നി, കുതിര തുടങ്ങിയ മൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കം. മൂന്ന്, അസുഖം ബാധിച്ച ഒരു മനുഷ്യനിൽ നിന്നും മറ്റൊരു മനുഷ്യനിലേക്കും ഇത് പകരാവുന്നതാണ്. ഇനി ഈ അണുബാധിതരാകുന്ന വ്യക്തികളിൽ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണ വൈറൽ പനികളിലുണ്ടാകുന്ന പനി, തലവേദന, ശരീരം വേദന, ക്ഷീണം തുടങ്ങിയവ കൂടാതെ മാരകമായ എൻസെഫലൈറ്റിസ് പോലുള്ള അവസ്ഥകളിലേക്ക് പോകുമ്പോൾ തലകറക്കം, ബോധനിലയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ജന്നി പോലുള്ളവയും ശ്വാസകോശങ്ങളെ ബാധിക്കുമ്പോൾ വിട്ടുമാറാത്ത ചുമ, ശ്വാസംമുട്ടൽ തുടങ്ങിയ അവസ്ഥകളിലേക്കും പോകാവുന്നതാണ്. രോഗനിർണയം പ്രധാനമായും നമ്മുടെ തൊണ്ടയിലെയോ മൂക്കിലെയോ ശ്വസന വ്യവസ്ഥകളിലുള്ള സ്രവങ്ങളോ അതല്ലെങ്കിൽ നട്ടലിൽ നിന്നും നമ്മൾ കുത്തിയെടുക്കുന്ന സുഷുമ്നാ ദ്രവമോ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. ചികിത്സ പരിമിതമായതുകൊണ്ട് തന്നെ രോഗം വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും രക്ഷ നൽകാനുള്ള മാർഗം. മരണനിരക്ക് വളരെ കൂടുതലാണ് താനും ഏകദേശം 40-70% വരെ മരണനിരക്ക് ഈ അസുഖത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ രോഗം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട മാർഗങ്ങൾ, പ്രത്യേകിച്ചും നമുക്ക് ഇന്നുണ്ടായിട്ടുള്ള സാഹചര്യങ്ങളെപ്പോലുള്ള അവസ്ഥകളിൽ നമ്മൾ എന്ത് ശ്രദ്ധിക്കണമെന്നുള്ളത് നോക്കാം. പ്രധാനമായി ഈ വവ്വാലുകളുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക. അത് നമ്മൾ താഴെ കിടക്കുന്ന പഴങ്ങളെല്ലാം ഈ വവ്വാലുകളുമായിട്ടുള്ള എന്തെങ്കിലും സമ്പർക്കമുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അത് കഴിക്കുന്നത് ഒഴിവാക്കുക. സാധാരണ പഴങ്ങൾ ഭക്ഷിക്കുന്നതിന് മുമ്പ് നന്നായി ശുദ്ധജലത്തിൽ കഴുകി ഉപയോഗിക്കുക. രണ്ട്, അസുഖം ബാധിച്ചിട്ടുള്ള പന്നി, കുതിര തുടങ്ങിയ മൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക. 1998 മലേഷ്യയിൽ ഈ അസുഖം പൊട്ടിപ്പുറപ്പെടുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് അസുഖബാധിതരായ പന്നികളെ പരിചരിച്ചവരിലായിരുന്നു. മൂന്ന്, ഇപ്പോൾ അസുഖം ബാധിച്ച വ്യക്തികളെ പരിചരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പ്രധാനമായും അസുഖം ഒരാളെ ബാധിച്ചതായിട്ട് നമുക്ക് സംശയിക്കപ്പെടുകയാണെങ്കിൽ അവരെ ഒരു പ്രത്യേക പാർപ്പിടത്തിലേക്ക് മാറ്റി നിരീക്ഷിക്കുകയാണ് വേണ്ടത്. രണ്ട്, രോഗികളെ പരിചരിക്കുന്ന ആൾക്കാർ എല്ലാ രീതിയിലുള്ള സുരക്ഷാ മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. അതായത് കയ്യുറ, മാസ്ക്, ഗൗൺ മുതലായ കാര്യങ്ങളെല്ലാം. അതുപോലെ ഒരു രോഗിയെ പരിചരിച്ചതിന് ശേഷവും അല്ലെങ്കിൽ രോഗികളുമായിട്ടുള്ള സമ്പർക്കത്തിന് ശേഷവും കയ്യും കാലും മുഖവും എല്ലാം നന്നായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് 10-20 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ കഴുകാവുന്നതാണ്. പിന്നെയുള്ളത്, ചെറിയ പനികൾ വരുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ട് വിദഗ്ധമായിട്ട് പരിശോധന നടത്തുകയും ഉപദേശങ്ങൾ കൈക്കൊള്ളുകയും വേണം. ഈ അസുഖത്തെ വരാതെ നോക്കലാണ് ഇതിൻ്റെ അകത്തെ നിയന്ത്രണത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യമേറിയ ഭാഗം. ഇത് 2018 ഈ വൈറസ് മൂലമുണ്ടായ അസുഖം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ നമുക്ക് വിജയകരമായി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അതിനെ നിയന്ത്രിക്കുവാൻ സാധിച്ചു. അതുകൊണ്ട് നമ്മൾ അനാവശ്യമായി ഭയപ്പെടേണ്ട കാര്യമില്ല.